എക്സ്പ്രസിലേക്ക് സ്വാഗതം. 100 ദിവസത്തിൽ 100 പദ്ധതി നടപ്പാക്കുമെന്ന് ഓണസമ്മാനമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മലയാളികൾക്ക് നൽകിയ വാഗ്ദാനമായിരുന്നു. ദൃശ്യ മാധ്യമങ്ങളിലൂടെ ലൈവായി കേട്ടുകൊണ്ടിരുന്നവർ മുഖത്തോടു മുഖം നോക്കി ചോദിച്ചു, വല്ലതും നടക്കുമോ സഖാവേ? വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഉറപ്പിച്ചു, കാത്തിരിക്കാം, കാത്തിരുന്ന് കാണാം, ഏറിയാൽ 100 ദിവസം. ദാ ഇപ്പോൾ ഇതാ 75 ദിവസങ്ങൾ കഴിഞ്ഞു, പൂർത്തിയായത് 100 അല്ല, 101 പദ്ധതികൾ. ഇക്കണക്കിനാണെങ്കിൽ 100 ദിവസം തികയുന്ന ഡിസംബർ 9 ഏകദേശം 150 പദ്ധതികളിൽ കൂടുതൽ പൂർത്തിയാകും, ഉറപ്പാണ്. 35 വകുപ്പുകളിലായാണ് ഈ പദ്ധതികൾ നിറവേറ്റുന്നത്. ലൈഫ് പദ്ധതിയിൽ 25,000 വീടിൻ്റെ കൂടി പൂർത്തീകരണം പ്രഖ്യാപിച്ചു. 29 ഭവന സമുച്ചയത്തിൻ്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. കുറ്റിപ്പുറത്ത് സംയോജിത പ്ലാസ്റ്റിക് മാലിന്യ പരിപാലന കേന്ദ്രം തുറന്നു. 1000 പച്ചത്തുരുത്ത് സൃഷ്ടിക്കൽ പൂർത്തീകരിച്ചു. 150-ൽ പരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇൻ്റഗ്രേറ്റഡ് ലോക്കൽ ഗവേണൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം നടപ്പാക്കി. കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഇൻ്റഗ്രേറ്റഡ് ട്രാഫിക് മാനേജ്മെൻറ്റ് സിസ്റ്റം നടപ്പാക്കി. വടക്കാഞ്ചേരി നഗരസഭാ കെട്ടിടം തുറന്നു. 589 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമ്പൂർണ്ണ കരമാലിന്യ സംസ്കരണ പദവി നൽകി. തിരുവനന്തപുരത്ത് ആധുനിക മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യം തുടങ്ങി. നവീകരിച്ച സ്റ്റേറ്റ് ഡയറി ലാബ് കെട്ടിടം തുറന്നു. പുനലൂർ കോടതി സമുച്ചയം, അരുവിക്കര മിനി സിവിൽ സ്റ്റേഷൻ എന്നിവ പൂർത്തിയാക്കി. മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറി ഒരു പിടി സർക്കാർ ആശുപത്രികൾ. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പുതിയ കെട്ടിടങ്ങൾ തുറന്നു. നവീകരിച്ച 158 കിലോമീറ്റർ KSTP റോഡ്, 181 പൊതുമരാമത്ത് വകുപ്പ് റോഡ്, 27 കിഫ്ബി റോഡ്, 21 പാലം, വൈറ്റില കുണ്ടന്നൂർ മേൽപ്പാലങ്ങൾ, ആലപ്പുഴ ബൈപ്പാസ് എന്നിവ പൂർത്തിയാക്കി. ആലപ്പുഴ ചങ്ങനാശ്ശേരി സെമി എലിവേറ്റഡ് റോഡിന് നിർമ്മാണം തുടങ്ങി. ദേശീയപാത വികസനത്തിന് തുടക്കം കുറിച്ചു. കൊച്ചി മെട്രോയുടെ തൈക്കൂടം പേട്ടപാത തുറന്നു. കൊയിലാണ്ടി മഞ്ചേശ്വരം മത്സ്യബന്ധന തുറമുഖങ്ങൾ തുറന്നു. പോർട്ട് മ്യൂസിയത്തിൻ്റെ നിർമ്മാണം തുടങ്ങി. KSFE കുടുംബശ്രീയുടെയും ആഭിമുഖ്യത്തിൽ 500,000 കുട്ടികൾക്ക് ലാപ്ടോപ്പുകൾ എത്തിക്കുന്ന വിദ്യാശ്രീ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് 12,250 പഠനമുറി സജ്ജമാക്കി. 4 പട്ടികവർഗ മെട്രിക് ഹോസ്റ്റലുകൾ തുറന്നു. ആലപ്പുഴയിലെ PK കാളൻ പട്ടികവർഗ കുടുംബ ഉന്നമന പദ്ധതി പൂർത്തീകരിച്ചു. 1 ഡസനോളം രജിസ്ട്രാർ ഓഫീസുകൾക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, RCC എന്നിവയ്ക്ക് അത്യാധുനിക കാഷ്വാലിറ്റി തുറന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ 8 പദ്ധതി. മലബാർ ക്യാൻസർ സെൻ്ററിൽ 6 പദ്ധതി. കോന്നി മെഡിക്കൽ കോളേജിൽ OP വിഭാഗം ആരംഭിച്ചു. കാസർഗോഡ് ടാറ്റ കോവിഡ് ആശുപത്രിയുടെയും പ്രവർത്തനം തുടങ്ങി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 150 പുതിയ കോഴ്സിന് തുടക്കം കുറിച്ചു. പാലക്കാട് IIT നിള ക്യാമ്പസ് തുറന്നു. 32 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പുതിയ കെട്ടിടമായി. അടങ്കൽ തുക 26 കോടി. കൊല്ലത്ത് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല യാഥാർത്ഥ്യമായി. ബദിയടുക്ക, തങ്കമണി, ഉടുമ്പുംചോല, ചേർത്തല, മട്ടന്നൂർ എക്സൈസ് ഓഫീസുകൾക്ക് പുതിയ കെട്ടിടമായി. 1 ഡസനോളം സ്ഥലങ്ങളിൽ സ്റ്റേഡിയം തുറന്നു. 20 കാർഷിക അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്കും കാർഷിക യന്ത്രവൽക്കരണ പദ്ധതിക്കും തുടക്കം കുറിച്ചു. പത്തനാപുരം, പയ്യന്നൂർ, ചടയമംഗലം, രാമനാട്ടുകര, കൊണ്ടോട്ടി എന്നിവിടങ്ങളിൽ സബ് ആർട്ട് ഓഫീസുകൾ തുറന്നു. തിരുവനന്തപുരം രവിവർമ്മ ആർട്ട് ഗാലറി, നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം നവീകരണം, തൃശൂർ ചേറ്റുവക്കോട്ട സംരക്ഷണ പദ്ധതി എന്നിവ പൂർത്തിയാക്കി. കണ്ണൂർ കൈത്തറി കോംപ്ലക്സിലെ പൈതൃക മന്ദിരത്തിൻ്റെ സംരക്ഷണ പ്രവൃത്തികൾ പൂർത്തിയാക്കി. കൈത്തറി മ്യൂസിയം തുറന്നു. കാര്യവട്ടത്ത് ഇൻ്റർനാഷണൽ റിസർച്ച് ആൻഡ് ഹെറിറ്റേജ് സെൻ്റർ സ്ഥാപിച്ചു. ഇടുക്കി ജില്ലാ പൈതൃക മ്യൂസിയവും നാടിന് സമർപ്പിച്ചു. 66 ടൂറിസം കേന്ദ്രത്തിൻ്റെ നവീകരണം പൂർത്തിയായി. ആലപ്പുഴയിലും കോട്ടയത്തും ജില്ലാതല പോലീസ് പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങി. കണ്ണൂർ സിറ്റി പോലീസ് കോംപ്ലക്സിൻ്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. തിരുവനന്തപുരത്ത് റെയിൽവേ പോലീസ് കൺട്രോൾ റൂം തുറന്നു. ഇടുക്കി മുട്ടത്തും കുളമാവിലും പുതിയ പോലീസ് സ്റ്റേഷൻ കെട്ടിടം തുറന്നു. 60 മീൻ സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിച്ചു. തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിൽ ഓൺലൈൻ മത്സ്യ വിപണനവും ഹോം ഡെലിവറിയും തുടങ്ങി. മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യ, KEPCO എന്നിവ വഴി 500 ചിക്കൻ ഔട്ട്ലെറ്റുകൾ സ്ഥാപിച്ചു. ബിസിനസിന് ഏകജാലക സംവിധാനമായി. കുട്ടനാട് സംയോജിത റൈസ് ടെക്നോളജി പാർക്ക്, ട്രാവൻകൂർ സിമെൻസ് ലിമിറ്റഡിൽ ഗ്രേ സിമെൻറ്റ് ഉൽപ്പാദന യൂണിറ്റ്, മെഡിക്കൽ ഡിവൈസ് പാർക്ക്, നാടുകാണി ടെക്സ്റ്റൈൽ പ്രോസസ്സിംഗ് സെൻറ്റർ, കണ്ണൂർ നാച്ചുറൽ റബ്ബർ പ്രോഡക്ട്സ് ലിമിറ്റഡ് എന്നിവയ്ക്ക് ശിലയിട്ടു. എന്നിങ്ങനെ പോകുന്നു നടപ്പിലായ വാഗ്ദാനങ്ങൾ. ഇനിയും ആലോചിക്കൂ.
വാക്കുപാലിക്കുന്ന സർക്കാർ ആരാണെന്ന് പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കും. അതാണ് പിണറായി സർക്കാർ.